Season 2ഇന്ന് രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഈ ഒരു സമയം 10 മണിവരെ എന്തൊക്കെ ചിന്തകൾ, ടെൻഷൻസ്, കാര്യങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൂടെ പൊക്കോണ്ടിരുന്നത്. ഇനി അതൊക്കെ തന്നെ മാറ്റിവെച്ച് നമ്മൾ ഒരുമിച്ച് ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ പോവുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ ആരംഭിക്കുന്നു. വെൽക്കം ടു കോമഡി സ്റ്റാർസ് സീസൺ 2. നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റിന്, പ്രിയങ്കരനായ ബിജുക്കുട്ടന് സ്വാഗതം. ബിജുക്കുട്ടൻ, എന്തെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ ഇതേപോലെ ഒരു സിനിമാ നടനാകണമെന്നുള്ളത്? മിമിക്രി തുടങ്ങിയപ്പോ തുടങ്ങിയിട്ടുള്ളൊരു ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത്. ഇത്ര വലിയൊരു ഹൈപ്പ് ഇത്ര നേരത്തെ കിട്ടുമെന്ന് എനിക്ക് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതാണ് ഞാൻ നേരത്തെ വന്നപ്പോ പറഞ്ഞത് ദൈവത്തെ പോലെയാണെന്ന് ലാൽ സാറ്. ഓക്കെ, അപ്പൊ ബിജുക്കുട്ടൻ എപ്പോഴെങ്കിലും, ഇപ്പൊ മിമിക്രി ഒരുപാട് സ്റ്റേജ് ഷോസിൽ പങ്കെടുത്തിട്ടുണ്ട്, അപ്പോ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഏതെങ്കിലും ഒരു ആക്ടർ പോലെ ഒരു ഡയലോഗ് പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സിനിമയിൽ ഒരു വേഷം വന്നാൽ അങ്ങനെ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാലും സാധാരണ നമ്മള് ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന മോഹം വന്ന് തുടങ്ങണതൊക്കെ ജഗദീഷാറിന്റെ ഒക്കെ സിനിമ കണ്ടിട്ടാണ്. കാരണം ഹ്യൂമർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ആഗ്രഹം. ആർക്കും പറ്റുമെന്ന് വിളിക്കാൻ മനസ്സിലായി. എന്തടി എന്തടി പനങ്കിളിയെ, നിന്റെ ചുണ്ടത്തെ ചുണ്ടപ്പൂച്ചോന്നതെന്തേ? കണ്ണാടിയിൽ നിന്റെ കൺപീലി കള്ളക്കരിമതി എഴുതിയതാരാണ്? ഓഡിയൻസ് ആയി ഇവിടെ എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം കാലടി ഹരിശ്രീ റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബങ്ങളാണ്. സ്വാഗതം. ഓൺ സ്റ്റേജ് ഫാമിലി റൗണ്ടുമായിട്ട് എത്താൻ പോവുകയാണ്. കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു വേദിയിൽ ഏറ്റവും കൂടുതൽ തവണ സ്കെഡ്യൂൾ വിന്നേഴ്സ് ആയി മാറിയിട്ടുള്ള ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നിങ്ങളാണോ സ്കൂളിൽ പോകുന്നേ? മക്കളല്ലേ. നിനക്ക് മാത്രമല്ല ഉത്തരവാദിത്തം, എനിക്കുമുണ്ട്. ഡാ ഇവന്റെ മുഖത്തൊക്കെ തന്തു. വണ്ടി വരാൻ സമയം അവൻ 10 മിനിറ്റ് പോലും കിടക്കത്തില്ല. എന്ത് ചെയ്യുമെന്ന് പറ. ഈ പെണ്ണിനോട് ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ മൊത്തം ഇടാനല്ല ഞാൻ പറഞ്ഞത്. ഡേ ഈ ചെക്കനെ നല്ല തല്ലു കൊടുക്കണേ. ഇവന് സ്കൂളിൽ പോകണമെന്ന് ഒരു വിചാരവും ഇല്ല. നല്ല തല്ലു തല്ലിക്കേ. നീ എന്താ സ്കൂളിൽ പോകാത്തേ? സ്കൂളിൽ പോണം കേട്ടാ. പഠിച്ച് വലിയ ആളാവണ്ടേ? അത് അച്ഛൻ്റെ കുട്ടി ഇങ്ങനെ നടന്നാൽ മതിയോ? നല്ല പോലെ പഠിക്കണം. മോനൊരു കാര്യം അറിയാവോ? അച്ഛൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ എങ്ങനെ പഠിക്കാൻ പോയെന്ന് മോൻ അറിയാവോ? അതായത് 2-3 മലകൾ താണ്ടി 2-3 പുഴകൾ നീന്തി ചെരുപ്പൊന്നുമില്ലാതെ കീറിയ നിക്കറ് വിട്ട് നടന്നാണ് പോയി അച്ഛൻ പഠിച്ചത്. അറിയാവോ? നിങ്ങളോട് തല്ലാനാ പറഞ്ഞത്, അല്ലാണ്ട് തള്ളാനല്ല പറഞ്ഞത്. ഇവിടെ ഞാൻ എന്താണ് ഞാൻ പറഞ്ഞത്? ഞാൻ സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത്. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളോട് ഞാൻ ഇന്നലെ കണക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുട്ടായി പറഞ്ഞു കൊടുത്തിരിക്കുന്നേട്ടാണല്ലോ കൊച്ചിന്. നിങ്ങൾ ഇങ്ങനെ കണക്ക് തെറ്റിച്ചു കഴിഞ്ഞാൽ ടീച്ചറടുത്ത് നല്ല കിഴുക്ക് കിട്ടും പറഞ്ഞേക്കാം. അയ്യോ അമ്മ, ടീച്ചർ പെണ്ണെ അടിക്കാറേ ഇല്ല. മാതാപിതാക്കൾ ചെയ്യുന്ന കുറ്റത്തിന് കുട്ടികൾ ഒന്നും ചെയ്യില്ല എന്നാ ടീച്ചർ കുട്ടികളോടൊക്കെ പറഞ്ഞു. അയ്യോ നല്ല അച്ഛനും മോളും. എന്നും രാത്രി അച്ഛൻ മോളെ പഠിപ്പിക്കാം കേട്ടോ. ടീച്ചർ നിന്റെ ദേഹത്ത് തൊടത്തേ.
ഈ കൊസ്റ്റിന് ഒന്ന് കൊച്ചിന് പറഞ്ഞു കൊടുക്കോ. ഈ സ്വന്തമായിട്ടേ ഈ കൂട് വെക്കാൻ പറ്റാത്ത പക്ഷി ഏതാന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് കൊച്ചിന് ഓർമ്മ കിട്ടുന്നില്ല. നീ പേടിപ്പിക്കുന്നുണ്ട്, പിശയൊന്നുമില്ല. മോളിഞ്ഞു വന്നേക്കളെ. നല്ല എന്റെ കുഞ്ഞല്ലേ താക്കൂട്. ഇഞ്ഞു വന്നേക്കളെ. അച്ഛൻ ചോദിക്കട്ടെ, ഉത്തരം പറയാം മക്കള്. സ്വന്തമായിട്ട് കൂട് വെക്കാൻ കഴിയാത്ത ഒരു പക്ഷിയുടെ പേര് പറയൂ. കോഴി. കോഴിക്ക് നമ്മളെല്ലാം കൂടുണ്ടാക്കി കൊടുക്കുന്ന കോഴി തന്നെ കൂടുണ്ടാക്കത്തില്ലല്ലോ. ആ ശരിയാണല്ലോ. പിന്നെ എന്നെ പഠിപ്പിച്ച സുഗുണമായിട്ട് പറഞ്ഞത് കുയിലെന്നാന്നല്ലേ സാറെന്നെ പറ്റിച്ചത്. സാറ് ചത്തുമ്പോ എന്നെ പോയി ചോദിക്കുകയും ചെയ്യാറ്. ആ പോട്ട്. അവള് അമ്പലത്തിൽ പോയി. നിനക്കറിയാലേ ഇന്ന് അവളെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാണ്. ഈ പ്രാവശ്യം പെണ്ണ് കാണാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കല്യാണം അങ്ങ് ഫിക്സ് ചെയ്യും. അത് ഞാൻ ഉറപ്പിച്ചേക്കുന്ന കാര്യമാണ്. നിങ്ങൾ അവളുടെ കല്യാണത്തിന് എന്തിനാ അങ്ങനെ വെപ്രാളപ്പെടുന്നേ? അവൾക്ക് മൂക്കിൽ പല്ല് മുളച്ചിട്ടൊന്നുമില്ലല്ലോ. അവൾ ചെറിയ കുട്ടിയല്ലേ, പോരാത്തതിന് സൗദിയിൽ ജോലി കിട്ടിയിട്ട് 8-9 കൊല്ലല്ലേ ആയിട്ടുള്ളൂ. അവള് കുറച്ച് സമ്പാദിക്കട്ടെ, കുടുംബം നോക്കാൻ പഠിക്കട്ടെ. പിന്നെ നമ്മുടെ വീടിന്റെ ലോണ്, ഈ 2 മക്കള്, ഇതൊക്കെ അറിയാലോ. ഇതൊക്കെ നമ്മുടെ ബാധ്യതയാണ്. അവക്കൊരു ജീവിതം വേണ്ടേടി. അല്ല, ജീവിതം വേണം, പക്ഷെ ഇങ്ങനെ കിടന്ന് തിരക്ക് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമുക്ക് ചെറിയൊരു കാർ എടുത്താലോ. ചെറുതുണ്ടെങ്കിൽ 10,000 രൂപ അടച്ചാ മതി. അതെന്തായാലും അവള് നമുക്ക് 20,000 രൂപ കുടുംബം നോക്കാൻ അയച്ചു തരുന്നുണ്ട്. 10 രൂപയും കൂടി അയച്ചുതരാൻ പറ. അത് മാത്രമല്ല, വണ്ടി ഓടിക്കാൻ അറിയണ്ട. ആ കൊച്ചു വരുമ്പോ അങ്ങോട്ടും കൊണ്ടുപോണ്ടേ. എനിക്ക് ഓടിക്കാൻ അറിയാവോ? അയ്യോ, എന്തിനാ വേറൊരാള്? എന്റെ ആങ്ങള നന്നായി ഓടിക്കുമല്ലോ. നിന്റെ ആങ്ങള വീട്ടിൽ പട്ടികറിയാ ഓടിക്കാത്തവനാ കാർ ഓടിക്കാൻ പോന്ന്. അവന്റെ കാര്യം ഞാൻ അറിയുന്നുണ്ട്. എന്റെ കയ്യിലും കാണാൻ വന്ന് പെട്ടെന്ന് ഇവിടെ ലീവിന് വരുമ്പോ ഇവിടെ പുറകെ നടക്കുന്ന കാര്യമൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എനിക്കന്ന് അവനെ കണ്ണിന് കണ്ടൂടാ. ഒരുമാതിരി ദേശാണി പക്ഷിയുടെ കിളിയുടെ മുഖമാണ് അവന്. അങ്ങനെ എന്റെ കുടുംബത്തിലുള്ളവർക്ക് കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടല്ലോ കൊച്ചു വരുന്നു. അവള് ചന്ദനക്കുറിയുമായി ചന്ദനക്കുറിയുമായി മോളെന്താ നേരം വൈകിയത്? അമ്പലത്തിൽ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. ആണോ? അനുമോളെ ആന്റി വന്നു. ഓ, ബീനാന്റി ആയിരുന്നു. ഞാൻ വിചാരിച്ച സ്കൂൾ ബസ് ഉണ്ടായി. അല്ല, മോളെപ്പോഴും പറയേ ബീനാന്റിനെ കണ്ടിട്ടേ പോവുള്ളൂ പോവുള്ളൂ എന്ന്. സ്കൂളിൽ പോവാനേ? മക്കള് സ്കൂളിൽ പോവാനിക്കാണോ? ദേ, സ്കൂളും കഴിഞ്ഞ് പെട്ടെന്ന് വന്ന, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്ക് കളിക്കാട്ടോ. പിന്നെ മോൾക്ക് എന്നാ ഫീസ് കൊടുക്കേണ്ടത്? അയ്യോ, നാളെ തന്നെ കൊടുക്കണോന്നാ ടീച്ചർ പറഞ്ഞത്. ആണോ? ഫീസ് എന്തെങ്കിലും ഉണ്ടല്ലോ. അല്ല, മോൾക്ക് ഒരേ നിർബന്ധം, ബീനാന്റി തന്നെ ഫീസ് കൊടുക്കണോന്ന്. ബീനാന്റി തന്നെ സ്കൂളിൽ വന്ന് എല്ലാവരുടെയും ഫീസ് അടക്കാം പോരെ. പിന്നെ നിന്നെ പെണ്ണ് കാണാൻ വേണ്ടി ആള് വരുന്നുണ്ട്. ഞാൻ വരുമ്പോഴത്തേക്ക് റെഡിയാക്കി ഇരിക്കണം കേട്ടാ. സുന്ദരി കുട്ടി ആയിട്ട് പോയിരിക്കും. വണ്ടി വന്നു തോന്നു കേട്ടാ. വണ്ടി വന്നു, വണ്ടി വന്നു. വാ വാ വാ, ഓടി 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 ഓടി. ഹായ്, നല്ല മാല. ഇതാണോ കരിമണി മാല? ആ, ഓ, ഞാനിതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. ഇത് എത്ര പവൻ കാണും? ഇതൊരു 4-4.5 പവൻ. ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരെണ്ണം എനിക്ക് ഇതുപോലെ പണിയിച്ചേരാന്ന്. എന്ന് പണിയിപ്പിക്കാൻ പറ, നല്ല മാലയാ. അല്ല, നാളെ ഇപ്പൊ ഒരിക്കലും കല്യാണം ഉണ്ടായിരുന്നു, അപ്പൊ പെട്ടെന്ന് പണിത് കിട്ടില്ലല്ലോ. അതിനെന്താ, ഇത് എന്റെ മാലയല്ലേ ചേച്ചി ഇട്ടോണ്ട് പോകോ കല്യാണത്തിന്. എന്നിട്ട് ഞാൻ പോകാൻ നേരത്തെ ചേച്ചി എനിക്ക് ഉരുത്തന്ന. ആണോ? എല്ലാരും പറയാറുന്നു എനിക്ക് എന്തോ ഒരു കുറവുണ്ടെന്ന്. ചിലപ്പോ കരിമണി മാലയുടെ കുറവായിരിക്കും. അതായിരിക്കും. ഒന്ന് ഉരുക്കി നോക്കിട്ട്. ഇതിന്റെ ഒരു കുറവ് വേണ്ട. പോരെ, നന്നായിട്ടുണ്ട്. പിന്നെ നീ ഒരുങ്ങിയില്ല ഇതുവരെ? അതെ, ഒരുക്കാൻ പോവാ. അവരിപ്പോ വരും. ചെല്ലു, ഓടി ചെല്ലു. പിന്നെ ഇതുകൂടെ കൊണ്ടുപോ. പിന്നെ ബേക്കറി സാധനം വേണ്ട തീർത്താക്കല്ലേ. ഇല്ല ചേട്ടാ, വേറൊരു കൂട്ടരും കൂടെ വരുന്നുണ്ട്. ചേട്ടാ, ഇന്ന് 2 കൂട്ടരാണ് വരുന്നത്. 2 കൂട്ടരാ? അതായത് നാളെ അവള് പോവാണല്ലോ. നാളെ കൂടെ ലീവ് ഉള്ളത്. ഞാൻ അപ്പൊ അവിടുത്തെ വിളിച്ച് പറഞ്ഞു കേട്ടാ, അവര് വരും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യും കേട്ടോ. ഞാൻ പോയി. നീ ഇവിടെല്ലാം വൃത്തിയാക്ക, അവര് വരും. ഈ കല്യാണം നമുക്ക്, ഞാൻ ഇത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കേണ്ടെന്ന് പറഞ്ഞതല്ലേ നിങ്ങളോട്. അയ്യോ, എന്തിനു പറയണം, നീ കേട്ടറിഞ്ഞ് ഇങ്ങോട്ട് എഴുന്നള്ളൂല്ലോ. നിങ്ങൾ അങ്ങനെ പറയുന്നില്ല. എനിക്ക് ബീനനെ അത്രക്ക് ഇഷ്ടമാണ്, നിങ്ങൾ ചേച്ചിക്ക് അറിയാല്ലേ. അതുകൊണ്ട് എന്താ കാര്യം? നിന്നെ കണ്ണെടുത്ത കണ്ടുടല്ലോ എന്റെ ഭർത്താവിനെ. നീ ഇനി ഇപ്പൊ പോയിക്കോ.
ചേച്ചി അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല ചേച്ചി. ബീന വന്നെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. എന്റെ നേരെ വെളുത്തപ്പോഴേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ. ഇന്ന് രണ്ട് കൂട്ടരെ അവളെ പെണ്ണ് കാണാൻ വരുവാണെന്ന്. അപ്പൊ ഞാൻ പിന്നെ എന്തിനാ ചേച്ചി? അതാ എനിക്കും അറിയാത്ത, നീ എന്തിന്? എങ്ങനെയെങ്കിലും മുടക്കണം, ഇല്ലെങ്കിൽ നിനക്കറിയാലോ അവൾക്ക് കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ വേറെ കുടുംബത്തിലോട്ട് പോകും. എന്റെ മക്കള്, എന്റെ വീടിന്റെ ലോണ്. ഞാൻ ഏറ്റ് നമ്മൾ കൊട്ടാരക്കരെ മറ്റേ അടൂരും കൂടെ മുടക്കിയില്ലേ, അതുപോലെ ചെയ്യാം. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അതൊക്കെ ഞാൻ റെഡി ആക്കിക്കോളാം. നിങ്ങൾ സമാനപ്പെട്ടിരിക്കും, ഞാൻ റെഡി ആക്കിക്കോളാം. അതൊക്കെ സംഭവം ഇവിടെ ഉണ്ട്. ആള് ആളുണ്ട്. ഉണ്ടാ ചേട്ടാ, ഞാൻ റെഡി ആക്കിയാ. നാളെ പോവാണ്, രണ്ട് കൂട്ടർ വരുന്നുണ്ട്. ഇപ്രാവശ്യം കല്യാണം റെഡി ആക്കണം. ഓ, എന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. കുഴപ്പമില്ല, എന്നാ ഒരു കാര്യം ചെയ്യണേ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളത്, എല്ലാ കാര്യത്തിനും കൂടെ നിക്കണേ. കേട്ടെ, പറഞ്ഞേട്ടെ, ഞാൻ അവിടെ നിന്ന് വിളിക്കുന്ന 10 മണിക്ക് വരാന്ന് പറഞ്ഞാ അവര്. രാവിലെ വരാന്ന് പറഞ്ഞവരെ കിട്ടുന്നില്ലല്ലോ. ഔട്ട് ഓഫ് കവറേജ് ഏറിയാണല്ലോ. ദൈവം തമ്പന, എന്റെ കൊച്ചിന്റെ കല്യാണം മുടങ്ങോ. എന്നാ ഒരു ഉച്ചക്ക് വരുന്നവരെന്ന് വിളിച്ചു നോക്കല്ലേ. രണ്ടു പേരും ഇന്ന് വരും എന്നല്ലേ പറഞ്ഞു. ഹലോ, എന്താ ഇറങ്ങിയാ? അതെ അതെ അതെ, ആ സൗദിയിലെ. ആ പറഞ്ഞ നേഴ്സിന്റെ. ആ ഇറങ്ങിയല്ലേ. ഓ സന്തോഷം സന്തോഷം. എവിടെ എത്തി? എവിടെ? തെങ്ങമ്പട അവിടെ, ആ ജംഗ്ഷനല്ല, തെങ്ങമ്പട ജംഗ്ഷൻ അവിടെ വരത്തോട്ട് കയറി വന്നാ മതി. വരത്തോട്ട് അളി, അതെ വരാൻ പറ്റൂലെന്ന്. പിന്നെ അവിടെ റോഡ് പണി നടക്കല്ലേ. റോഡ് പണി? അതെ, പിന്നെ അവിടെ റോഡ് പണി നടക്കുവാണെന്ന്. വണ്ടി അഞ്ഞു വരൂല്ല അതുവഴി. അന്ന് അന്നൊരു കാര്യം ചെയ്യ്, അപ്പുറത്തുനിന്നേ കെട്ടിടമുക്ക് വഴി തരാൻ പറഞ്ഞു. അതിന് വഴി പറ്റുമോ? അതിൽ ഞാൻ കെട്ടിടമുക്കിന്റെ ആ വഴി എനിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം. ഹലോ, ചെയ്യടി, അവർ വരുന്നത്. അല്ല, നിങ്ങളെ നിങ്ങൾ നേരെ കെട്ടിടമുക്കി വരി. എന്നിട്ട് കൊഞ്ഞണം കുത്തി ജംഗ്ഷൻ. കൊഞ്ഞണം കുത്തി ജംഗ്ഷനിൽ വന്നിട്ട് ബാബു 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 മക്കുണം ബാബു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കേട്ടാ, അങ്ങ് പറഞ്ഞാ മതി. ഞാൻ ശരിയാക്കി തരാം. 96 നീ ഒരുപാട് സ്ഥലത്ത് പോയി പെണ്ണ് കണ്ടിട്ടുണ്ട്. അവിടെ എല്ലാം പോയ പെണ്ണിന് അവസാനം നീ എന്റെ അടുത്താണ് വന്ന് പരാതി പറയുന്നത്? എന്താ എടി, ആ പെണ്ണ് മൂക്കില്ല, മുടിക്ക് നീളമില്ല, കളറില്ല, ഇതൊന്നും എന്റെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പോയി കറക്റ്റാ നോക്കണം. ഞാൻ ഒന്നുകൂടെ പറയാണ്, പെണ്ണിനെ നല്ലോണം നോക്കിക്കോണം, അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. പറ്റൂല, എന്റെ അച്ഛനെ പറ്റിയ അബദ്ധം എനിക്ക് പറ്റൂല. അമ്മളെ, പെണ്ണുകളാ വന്നേടെ. ഞാൻ വിചാരിച്ചേ പിച്ചക്കാരായിരിക്കുന്നു, അതേ ശബ്ദം. ഞാനങ്ങനെ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. ആണ് നമുക്കങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളിപ്പോ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ കാര്യം അവിടെ പറഞ്ഞു തീർക്കുക, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. സ്വാമൻ തന്നെ ഇന്നലെ അവിടെ വന്നിട്ട് എന്തോ പറഞ്ഞത്. ഞാൻ അവിടെ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും സംസാരിക്കണം, നീ സംസാരിച്ചാൽ പോണോ? നമ്മളോട് സംസാരിക്കേണ്ട കാര്യമില്ലേ? എനിക്ക് അത് ഇഷ്ടമേ അല്ല. നമ്മൾ എന്തിനാ അങ്ങനെ സംസാരിക്കുന്നത്? എന്തൊരു കാര്യമുണ്ട് അതിനകത്ത്? അല്ലെന്ന് ഒരു കാര്യവും ഇല്ല. ഇത് ഇന്നലെ നിന്റെ കുഞ്ഞു വന്ന ആ പേരത്തിന്റെ കേസ് പറഞ്ഞാൽ ഞാൻ എന്തോ പറഞ്ഞു. നമ്മളെ കാര്യം പറഞ്ഞല്ലേ. സുരേഷ്, ഒരേ ഒരു മോനെ ഉള്ള ആണായിട്ടും പെണ്ണായിട്ടും തന്തയില്ലാത്ത കൊച്ചാണ് കേട്ടോ. അല്ലെന്ന്, തന്തയില്ലാത്തോണ്ട് ഞാനാണ് ഒറ്റയ്ക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവന്നേന്ന് പറയുകയായിരുന്നു. അല്ല മോന് ജോലി, ജോലി ഉള്ള കാര്യം പറയാലോ. നാലാളെ മുമ്പ് പറയാനുള്ള ഒരു ജോലി അവനുണ്ട്. സന്തോഷം. കറണ്ട് ഓഫീസിലാണ്. ഉയർന്ന പോസ്റ്റിലൊക്കെ ആയിരിക്കുമല്ലോ. അല്ല, അങ്ങനെയൊന്നുമില്ല, അവരെല്ലാ പോസ്റ്റിലും കയറും. അമ്മ
വേറെ കാര്യം ചോദിച്ചത്. നിനക്കൊത്തി കുറച്ച് ഇംഗ്ലീഷ് അറിയാം. സമാനപ്പെടാം അമ്മ പറയാൻ കാര്യങ്ങളൊക്കെ. പിന്നെ യവന്റെ അച്ഛന്റെ വാസനയാണ് ഇവന് കിട്ടിയിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ഓഫീസിലായിരുന്നു ജോലി. അല്ലല്ല, അച്ഛനെ തേങ്ങയെ കയറി വരുന്ന മനസ്സിലായില്ലേ. തേങ്ങയൊക്കെ അടക്കും. രാത്രി 5 മണിയാകുമ്പോഴത്തേക്കും 4-5 തേങ്ങയൊക്കെ കൊണ്ടുവരും അച്ഛൻ. എന്താ കൊണ്ടുവരും? അവരൊരു തേങ്ങയും കൊണ്ടുവരത്തില്ല. നിങ്ങൾ വരാൻ ബുദ്ധിമുട്ട് വല്ല ഉണ്ടായിരുന്ന അടുക്കള വഴിയൊക്കെ പോയി അളിയാ ഓടി എന്റെ ഊപ്പടുന്നു. ഇത് അളിയനാണ്. വണ്ടി വരത്തില്ല, വണ്ടി ഇങ്ങോട്ട് വരത്തില്ല. നമ്മുടെ അപ്പുറം ജംഗ്ഷൻ ഉണ്ട്, മറ്റേ പെട്ടിക്കടയില്ലേ. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ അതിനെ കൂടെ ലോറി നമ്മുടെ മുറ്റത്ത് വരും. അങ്ങനെയല്ലേ നല്ല സാധനം ഇറക്കല്ലേ ഈ വീടൊക്കെ വെച്ചത്. ലോറി മുറ്റത്ത് വരും നമ്മുടെ. പെരട ഒരുപാട് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നില്ലേ. ഇവിടെ എങ്ങനെ ആങ്ങളെ പെരടത്തിനൊക്കെ എങ്ങനെ വില? സെന്റിന് എത്ര പോളിയാ? സെന്റിന് 10 ഉണ്ട്. അയ്യോ 10 കൂടുതലാണ്, 10 കൂടുതലാണ്. പിന്നൊന്നുമില്ല, നമ്മളവിടെ 8 രൂപയ്ക്കും 9 രൂപയും കിട്ടും. പിന്നെ 10 ഉണ്ട്. ആ വസ്തു ഇല്ല, കിടക്കണേണ്ട. വേലിയേറ്റിന്റെ അപ്പുറത്ത് ആ വസ്തു വിൽക്കായിട്ടേക്കെ. നമ്മളെ നിന്റെ രമണി കുഞ്ഞമ്മയില്ലേ, അവക്ക് ഒത്തിരി വസ്തു വേണമെന്ന് പറഞ്ഞു. എന്റെ പറഞ്ഞിട്ട് കുറച്ച് നാളായി. എങ്ങനെയെങ്കിലും ഒമ്പതരയാണെങ്കിൽ ഉറപ്പില്ല, അത് കുഴപ്പമില്ല. 9 ആണെങ്കിൽ പിന്നെ വിളിച്ചു പറയാം. ഞാൻ ചെറുക്കനെ നാളെ മറ്റൊന്ന്. നിങ്ങൾ പെണ്ണ് കാണാൻ വന്നതാണോ അതോ വസ്തു മേടിക്കാൻ വന്നതാണോ? കുഞ്ഞമ്മ, ഓ ഞാൻ പിന്നടന്ന സ്ഥലത്തെ കുറെ സ്ഥലം കിടക്കുന്ന കേട്ടാ. ചുളുവലേ കിട്ടും, 9 പറഞ്ഞിട്ടുണ്ട് നമ്മള്. ഓ വാടാ, ഓ കേറിയ. ഇതെന്റെ രണ്ടാമത്തെ പെണ്ണുകാണലാണ്. ഇതെങ്കിലും നടക്കുവോ? ഇവിടെ നമ്മൾ ഇത്തിരി നേരത്തെ ഇവിടെ വന്ന്, അപ്പൊ നേരത്തെ പെണ്ണിനെ കണ്ട് നമുക്ക് നേരത്തെ അങ്ങ് പോവാല്ലോ. അത് ശരിയാണ് കേട്ടോ, നമ്മൾ എന്തായാലും നേരത്തെ വന്ന് നമുക്ക് പോയി എന്തായാലും കാര്യങ്ങളൊക്കെ. 9 സംഭവം നടക്കും, എന്റെ കുഴപ്പമൊന്നും ഇല്ല. ഓ ഓ ഓ, ഞാൻ സംസാരിക്കാം. പെണ്ണ് കാണാൻ ഓ അമ്മ അതിരിപ്പുണ്ട്. അമ്മ അതിരിപ്പുണ്ട്. പെണ്ണിന്റെ ബന്ധുക്കളൊക്കെ ഇപ്പൊ വന്നേ ഉള്ളമ്മ. ഓ രമണി, പെണ്ണിന്റെ സഹോദരാണ് കേട്ടോ. നല്ല തടിയും തണ്ടും. നീ അവളെ നേരം വേണം നോക്കിയില്ലെങ്കിൽ നിന്റെ കാര്യം കട്ടാ പോകാം. അല്ല, ഞാൻ നേരം വേണമൊക്കെ നോക്കാം. ഇതുപോലെ തന്നെ പെണ്ണിന്റെ മുഖവും. പെണ്ണ് വെളുപ്പടാ, നല്ല വെളുപ്പ്. അമ്മ ഇരിക്കണ, അമ്മയുടെ മുഖമാണ് മോന് കിട്ടിയത്. അപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛന്റെ മുഖമായിരിക്കും മോക്ക് കിട്ടിയത് വെളുത്തിട്ട്. അതായിരിക്കും അമ്മ. ആ മനസ്സിലായി. സംസാരിച്ചു കേട്ട ബന്ധുക്കള്. മനസ്സിലായി. ഇത് പിന്നെ ഒരു പെണ്ണിനെ കാണാൻ വേണ്ടി വന്ന രണ്ട് ടീമുകളും കിടിലോൽ കിടിലും. എന്തായാലും ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫസ്റ്റ് ഹാഫ് ഇവിടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇതിക്കും മേലെ ടോപ്പും ക്ലാസ്സും മാസമായിട്ടുള്ളൊരു സെക്കൻഡ് ഹാഫിന് വേണ്ടി ഉള്ള കാത്തിരിപ്പാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നേക്കണം, ബിക്കോസ് വി ആർ ഗോയിങ് ടു ടേക്ക് എ വെരി ഷോർട്ട് ബ്രേക്ക്. നാക്കിന് നീളം ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിട്ടാ, അല്ല വേറൊന്നിനും അല്ല. ഇങ്ങോട്ട് വന്നേ. എന്നെക്കാളും കൂടുതലായിട്ട് സംസാരിക്കേണ്ടത് എന്റെ അമ്മയാണ്. കാരണം അമ്മയുടെ കൂടെ എന്നെ കഴിയേണ്ടത്, അവരെ കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. അത് എന്നെക്കാളും സംസാരിക്കേണ്ടത് അമ്മയാണ്. ഇന്ത്യയില് എത്ര പഞ്ചായത്തിലുണ്ട്? അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ലല്ലോ, അപ്പൊ വിദ്യാഭ്യാസത്തിൽ എന്റെ താഴെയാണ്. അപ്പൊ കുഴപ്പമില്ല, എല്ലാം ഓക്കണം, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കോഴി തന്റെ കൂടെ ഉണ്ടാക്കത്തില്ലല്ലോ. തങ്ങാമച്ച കൂടിയിട്ട തമ്പുരാട്ടി ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ബന്ധുക്കളല്ലേ, സന്തോഷം വന്നേ, സന്തോഷം. ഇതാണ് ചെറുക്കൈ. ചെറുക്കൈ പെണ്ണാടം വന്ന് ചേർക്കണം. അപ്പൊ ഇതാ ഞാൻ പെണ്ണാണ് വന്നത്. ഇത് പെണ്ണിന്റെ ആങ്ങളല്ലേ? പെണ്ണിന്റെ ആങ്ങള്, ഞാൻ പെണ്ണെ കാണാൻ വന്നു. ഇവിടുത്തെ ആങ്ങളെ അമ്മയാണെന്ന് വിചാരിച്ചു നമ്മൾ അതല്ലേ ബഹുമാനം. ആങ്ങളെ ഞാനാണ്, ആങ്ങളെ ഞാനാണ്. ആണോ? നിങ്ങൾ തന്നെയാണോ നമ്മളെ വിളിച്ച് കളിപ്പിക്കുകയാണോ? അല്ല അതെ, അല്ല എന്താ ചെറുക്കനെ പെണ്ണ് കാണണം? അല്ല സംഭവം നിങ്ങൾ കാണിച്ച മോശമായി പോയി. വേറൊരു കൂട്ടർ ഇവിടെ അതെ, നിങ്ങൾ അങ്ങോട്ട് വഴക്കുണ്ടാക്കല്ലേ. എനിക്കൊരു അബദ്ധം പറ്റിയതാ. അതായത് രണ്ട് കൂട്ടർ ഇന്ന് വരും എന്ന് പറഞ്ഞു, നാളെ അവള് പോവാണേ, കഴിഞ്ഞ് പോവാണ്. അപ്പൊ സമയത്തും രണ്ടുപേരും ഇന്ന് വരാനാ പറഞ്ഞത്. ഇപ്പൊ ഉച്ചക്ക് രാവിലെ വരെ അവളൊരു താമസം വന്ന്, ഉച്ചക്ക് വരെ അവളൊരു നേരത്തെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇതിപ്പം പെണ്ണിനെ ഇറക്കി കൊണ്ടുവന്നു, ഈ രണ്ട് പിള്ളേർക്കും പെണ്ണെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് പറ എന്ത് ചെയ്യും? അത് പിന്നെ എന്റെ ചെറുക്കൻ തന്നെ കിട്ടും. ഇവിടെ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യും? വഴക്കുണ്ടാക്കല്ലേ, നമുക്ക് നമുക്കൊരു തീരുമാനം. ഞാനൊരു കാര്യം പറയാം, സംഭവം ആദ്യം വന്ന് ഇവരാണെങ്കിൽ ഇവരായിരിക്കും ആദ്യം. പക്ഷെ നമ്മൾ ഉച്ചക്ക് വരാന്ന് പറഞ്ഞ ശകലം നേരത്തെ നമ്മൾ വന്നത്. നിങ്ങൾ പറഞ്ഞാലും കാര്യമുണ്ട്, നമ്മൾ പറഞ്ഞ കാര്യമുണ്ട്. എനിക്ക് കേട്ടിട്ട് തന്നെ അടിവാരി അടിക്കാൻ കിടക്കും. പിന്നെ ഇടയ്ക്കൊരു കലക്കുന്ന വഴക്കുണ്ടാക്കല്ലേ ദൈവത്തോ, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാന്നേ. ഇതൊരു രണ്ടുപേരും വന്നത്തിക്ക് പെണ്ണിനെ ഒന്ന് കാണ്. നാളെ പോവുകയും ചെയ്യും, അതുകൊണ്ടാണ് പറ്റി എന്റെ കൈ പറ്റിപ്പോതാ. അയ്യോ ക്ഷമിക്കുന്നു, ഓട്ടെ ഓട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ പെണ്ണിനെ വിളിക്കാം. എന്റെ മോൻ ഇവിടെ വന്ന അവളെ കാലം കൊണ്ട് വെച്ചവ തന്നെ പറഞ്ഞു ഒരു വിടി എന്നെ അവനെ ഇഷ്ടപ്പെട്ടോ? തീരുമാനം തരാം. ഞാൻ കാര്യത്തിൽ തീരുമാനമായി. യുവമാർക്ക് രണ്ടുപേർക്ക് കെട്ടണമെന്നാണ് പറഞ്ഞത്. ഞാനാണ് പറഞ്ഞത്. ഇപ്പൊ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താണ് പറയാമ എന്റെ ചെറുക്കനെ, എന്റെ ചെറുക്കനെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു അവൻ കൊണ്ടുപോകും. അമ്മ പറയും പോലല്ല, ഞാൻ കൊണ്ടുപോകും. എന്താ പ്രശ്നം? എന്നെ വട്ടടിപ്പിക്കാതെ എനിക്കാൻ ഇഷ്ടപ്പെട്ട ആദ്യം പെണ്ണ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തായാലും ഈ ആഴ്ച തന്നെ വന്ന് കാര്യങ്ങൾ അറിയിക്കാം. അയ്യോ ഈ ആഴ്ച നമ്മൾ ഒരാഴ്ച വരെ നിൽക്കുന്നില്ല. കയ്യോടെ പെണ്ണിനെ കൊണ്ടൊക്കെ പോവാൻ എന്റെ മോൻ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നേരെ സ്കൂളിൽ ചെന്ന് മൂന്ന് പിള്ളേർ അവിടെ ഓടി കളിക്കുന്നുണ്ട്, അവറ്റങ്ങളെ വിളിച്ചോണ്ട് പോകും. മൂന്ന് പെച്ച കൊച്ചിനെ കൊച്ചിനെ തല കെട്ടിവെക്കുന്നത്. എന്റെ ഭാര്യ ഇതല്ല പെണ്ണ്, എന്റെ പെങ്ങളാണ് പെണ്ണ്. കുടുംബം നമ്മളെ പാരമ്പര്യം പപ്സൊക്കെ എടുത്ത് കേറ്റാ. അപ്പൊ ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും ഒക്കെ പറയാൻ കാണും. ഒറ്റക്ക് സംസാരിക്കട്ടെ, നമുക്ക് ഇവിടെ. അതെ അതെ അതെ. എന്റെ പേര് സുരേഷ്.
എനിക്ക് കൊച്ചിനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട്. പിന്നെ എന്നെക്കാളും കൂടുതലായിട്ട് സംസാരിക്കേണ്ടത് എൻ്റെ അമ്മയാണ്. കാരണം അമ്മയുടെ കൂടെ എന്നെ കഴിയുണ്ട്. അവരെ കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. അത് എന്നെക്കാളും സംസാരിക്കേണ്ടത് അമ്മയാണ്. അമ്മ സംസാരിക്കും. അമ്മ ഓ ഞാൻ പറഞ്ഞു, നിങ്ങൾ സംസാരിക്കും. മക്കളെ മക്കളെ ഇരുന്നു. അതെ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒക്കെ. പേരെന്തോന്ന്? ബീന. പേര് കുഴപ്പമൊന്നുമില്ല. നാക്കം നീട്ടിക്കേ. നാക്ക് നീട്ടോ. നാക്ക് നാത്തി വെച്ചാ കേക്കുന്നു. നീട്ടോ. നാക്കിന് നീളം ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിട്ടാ. അല്ല വേറെ ഒന്നിനും അല്ല. ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. ഞാത്ര ഇത് വേറെ ഒന്നിനും അല്ല കേട്ടോ. ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോവാൻ അറിയാൻ വേണ്ടിട്ടാ കേട്ടോ. ആ ഇനി അങ്ങോട്ട് പൊക്കോ. പൊക്കോ. പോവാനോ? നടന്നു പൊക്കോ. കുറച്ചുകൂടെ പൊക്കോ. എന്തിനാ ഇതൊക്കെ? നല്ല നടപ്പാണെന്ന് അറിയാനായിട്ടാണ്. വേറെ ഒന്നും തോന്നല്ലേ കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിച്ചു, ഇന്ത്യയിൽ എത്ര പഞ്ചായത്തിലുണ്ട്? വിദ്യാഭ്യാസത്തിൽ എന്റെ താഴെയാണ്. മുടിയിലെ കേസ് പറയാൻ മറന്നു വേട. ഒരു കാര്യം ചെയ്യും, എപ്പോഴും ഞാൻ ശല്യം ചെയ്യുന്ന മോശം. നീ ചെല്ലേ, ചെന്ന് ചോദി. എന്താ ഉദ്ദേശം? വേറൊന്നും വിചാരിക്കില്ലേ. ഞാൻ പറഞ്ഞേ, ഒരു തവണ അടിച്ചിട്ടാ മതി, കുഴപ്പമില്ല. ഒന്ന് അടിച്ചിട്ട് കാണായിരുന്നു പറഞ്ഞു. വീട്ടിൽ കയറി വന്നിട്ട് എന്താണോ പറയണ്ടോ? ഇത് അവരെങ്ങ് പോയി? അപ്പൊ എന്റെ ചെറുക്കൻ നിങ്ങളെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഈ കല്യാണം അങ്ങ് നടത്താം. എന്ത് പറയുന്നു? പിന്നെ സംസാരിച്ചില്ല. സംസാരിക്കോ, സമയമുണ്ടല്ലോ. നമ്മളെ സാഹചര്യം അങ്ങനെ ആയോണ്ട് അവര് കളക്കൂട്ട. അവർ നമ്മുടെ കൾച്ചറിൽ ചേർന്നതല്ല. സംസാരത്തിൽ തന്നെ ഇല്ലേ ആ ഒരു ഇത്. അപ്പൊ നമുക്ക് എന്തായാലും ഈ കല്യാണം ഉറപ്പിച്ചാലോ. അങ്ങനെ റെഡിയാക്കാം. പിന്നെ ഈ പെണ്ണിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതൊക്കെ എനിക്ക് അറിയാം. അതൊക്കെ നമ്മൾ നമുക്ക് കളയാം. പ്രശ്നമില്ല. അതൊക്കെ ഒരു പോരായ്മ അല്ല. ഒരു പ്രേമമൊക്കെ ഉള്ളത് നമുക്കൊരു പോരായ്മ അല്ല. നിങ്ങൾക്ക് തെറ്റുപറ്റി. എന്റെ പെങ്ങൾ അങ്ങനെ ചെയ്യൂല. എനിക്കറിയാം എന്റെ പെങ്ങൾ അങ്ങനെ ചെയ്യില്ല. അവള് ഡീസന്റ് ആണോ? അവളെ മാറ്റാണോ? നമ്മളെ ഓരോരുത്തരും വിളിച്ച് പറഞ്ഞു അത് പോട്ടെ. ആര് പറഞ്ഞു ഇവളെ കുറിച്ച്? അല്ല നമുക്കൊരു എന്റെ ഫോണിൽ വിളിച്ച് പറഞ്ഞായിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പെണ്ണാണ്. ഇവളെ കുറിച്ച് അനാവശ്യം പറയരുത്. അങ്ങനെ പറയല്ലേ, വിളിച്ച് പറഞ്ഞു. പിന്നെ വിളിച്ച് പറഞ്ഞല്ലേ. ആര് പറഞ്ഞു? ഞാൻ നോക്കട്ടെ. അളിയാ ഇനി അങ്ങനെ വിളിക്കാനൊന്നും വേണ്ട. വിളിച്ച് ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. ഈ നമ്പർ വിളിക്ക് ചുമ്മാ. ഇവിടെ അല്ലേ അടിക്കുന്നത്? ആണോ? ഇവിടെ ഇറങ്ങുകയും ചെയ്യും. എന്തേന്നല്ല അളിയേ, നോടാ അളിയനെന്ന് കുടുംബത്തിൽ തന്നെ. അപ്പൊ നീയാണ് ഇതിന്റെ എല്ലാം പിന്നിലല്ലേ? ഇങ്ങനെ കുടുംബത്തിൽ തന്നെ കല്യാണം മുടക്കുന്ന ഓർത്ത ആലോചന നമുക്ക് വേണ്ട. അല്ലല്ല, നമുക്ക് ഈ ബന്ധം വേണ്ട. ഒന്നും പറയണ്ട. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ ഇവരെ വീട്ടിൽ കയറ്റല്ലേ കയറ്റുന്നു കണ്ട. അപ്പൊ കാണിച്ച പരിപാടി അല്ല. അപ്പൊ നീ എന്ത് ദുഷ്ടത കാണിച്ചത്? ചേച്ചി കൂടെ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ കല്യാണം മുടക്കിയത്. ഇതിപ്പോ പന്ത്രണ്ടാമത്തെ കല്യാണം ഞാൻ മുടക്കണത്. അയ്യോ, ഞാനിപ്പോ പറഞ്ഞു ഈശ്വര, നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കൊച്ചിന്റെ കല്യാണം മുടക്കാൻ ഞാൻ പറയോ? ഞാൻ എപ്പോഴാണ് ദുഷ്ട പറഞ്ഞത്? നിങ്ങൾ ഞാൻ ഡേറ്റിന് പറഞ്ഞു തരാം. അയ്യോ അയ്യോ, സത്യം എനിക്ക് ഒന്നും അറിഞ്ഞോളൂ ചേട്ടാ. ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല. അവൻ നോണ പറയണേണ്. ഓ പാച്ചേരി, ഇവനെ ഞാൻ എന്താ ചെയ്യണ്ടേ? അവനെ പിടിച്ച് പുറത്താക്കി ചേട്ടാ. ഇവനെ ഞാൻ ഇനി അവനെ ഈ തറവാട്ടിന് കാലം ഊത്തരുത്. ഇവനെ ഞാൻ പുറത്താക്കണമല്ലേ. ആ ദുഷ്ടൻ, ഞാൻ പുറത്താക്കണല്ലടി. അപ്പൊ ഇത്രയും നാള് ആങ്ങളെയും പെങ്ങളെയും കൂടെ എന്റെ പൊന്നു കൊച്ചിന്റെ കല്യാണം മുടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലടി. ഞാൻ ഒന്നും രണ്ടുമല്ല, ഒരുപാട് കല്യാണം.
സാരമില്ലേട്ടിനെ എന്റെ പേരും പറഞ്ഞ് നിങ്ങൾ വെറുതെ തല്ലിപ്പിടിക്കല്ലേ. നീ ഒരു പെണ്ണാണോടി? ഇവൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് മൊത്തം നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കുന്നത്. കുടുംബത്തിന് വേണ്ടി മാത്രമോ, നമുക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞിന് വേണ്ടി. എന്നിട്ട് ഇവള് പരാതി പറഞ്ഞിട്ടില്ല? അല്ല, ആ കാശ് വേറൊരു കുടുംബത്തിലോട്ട് പോണല്ലോ എന്നാ ഞാൻ ഓർത്തുള്ളൂ. എനിക്കൊരു സങ്കടമില്ല ഏട്ടാ, എന്നെ വിചാരിച്ച് ചേട്ട സങ്കടപ്പെടാണ്ടിരുന്നാ മതി. ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഞങ്ങളെ പോലുള്ള പ്രവാസികള് എന്നൊരു കറവ് പശു തന്നെയാ. എനിക്കൊരു സങ്കടമില്ല ഏട്ടാ. ചേട്ടനറിയോ, എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാള് എന്നെ ഇഷ്ടാണ്, കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞതാ. നിങ്ങളുടെ സമ്മതം ചോദിക്കാൻ വേണ്ടി അയാളിവിടെ വന്നതുവാ. അന്ന് എന്റെ ആഗ്രഹം ചേട്ടൻ വേണ്ടാന്ന് പറഞ്ഞോണ്ടാ അന്ന് തീർന്നത് എന്റെ കല്യാണ മോഹമൊക്കെ. മക്കളാണ് ഞാൻ അറിഞ്ഞില്ലേ, ഏട്ട അറിഞ്ഞില്ല, അങ്ങനെയാണെ ഞാൻ തടസ്സം നിൽക്കുവോ? എന്റെ മക്കളാണ് ഞാൻ അറിഞ്ഞില്ലേ, അവിടെ കൂടെ ജോലി ചെയ്യുന്ന ആരും ഇവിടെ വന്നെന്ന് ഞാൻ അറിഞ്ഞില്ലടിയത്. ചേട്ടാ, അവള് പറഞ്ഞത് സത്യ. അങ്ങനെ ഒരാള് അവളെ ഇഷ്ടാന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നു. പക്ഷെ ഞാനാ പറഞ്ഞത് അവൾക്ക് ഇപ്പൊ താല്പര്യമില്ല, കല്യാണത്തിന് നിങ്ങൾ സമ്മതിക്കില്ല എന്ന്. അത് ഈ സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെടുമല്ലോ എന്ന് ആലോചിച്ചപ്പോ അതുകൊണ്ടാ ചേട്ടാ, അതുകൊണ്ട് എനിക്ക് പറ്റിപ്പോയതാ. ഇതിനെല്ലാം കാരണം നിന്റെ ആർത്തി അടി, ആർത്തി. മോളെ, മോള് സന്തോഷത്തോടെ നാളെ പോ. ഇനി അടുത്ത ജീവിതം തിരിച്ചു വരുമ്പോ മോള് പറഞ്ഞ കൂടെ ജോലി ചെയ്യുന്ന ആ ചെറുക്കനുമായിട്ടുള്ള കല്യാണം ഈ ചേട്ടൻ നടത്തിത്തരും. ഇത് ഈ ചേട്ടന്റെ വാശിയാ. ഇനി ജഡ്ജ്മെന്റ് ടൈമാണ്. ഞാൻ ദേ പോയി, ദാ വന്നു, നിങ്ങളെങ്ങും പോയേക്കരുത്. വി വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ലാൽ സർ, ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. സർ, കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ട മനോഹരമായ സ്കിറ്റ് തുടങ്ങി തന്നെ കുട്ടികൾ ഗംഭീരമായിരുന്നു. അവരുടെ തുടക്കം തന്നെ അതിനകത്ത് ഏറ്റവും മൂത്ത കുട്ടിയൊക്കെ അഭിനന്ദിക്കായിരിക്കുന്ന വൃത്തിയിൽ നല്ല വൃത്തിയായിട്ട് ഡയലോഗ് പറയുന്നു. മറ്റു കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്തു. എനിക്കതിനകത്ത് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയത്, അതായത് തീരല്ലേ എന്ന് ആഗ്രഹിച്ചു പോയത് ആ 4 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാതെ വന്നിട്ട് ചെയറിലിരുന്നതിന് ശേഷമുള്ള കുറച്ച് നേരത്തേക്കുള്ളൊരു ഒരു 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 ബിൽഡപ്പ്, അത് അതിഗംഭീരമായിരുന്നു. അവർ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ മനോഹരമായിരുന്നു. നല്ല തമാശകളിൽ നിന്ന് എപ്പോഴോ അറിയാതെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് വന്നു. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ പല അമ്മച്ചിമാരും കണ്ണു തുടക്കുന്നതൊക്കെ കണ്ടു. അത് വലിയ വിജയമാണ്. കൺഗ്രാറ്റ്സ്. ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഈ രണ്ട് കല്യാണാലോചനകളും മുടങ്ങിയപ്പോ ഏറ്റവും അധികം സന്തോഷിച്ചത് പ്രേക്ഷകരാണ്. കാരണം ഒരിക്കലും യുവമാർക്ക് കെട്ടിച്ചു കൊടുക്കരുത് എന്നെല്ലാവരും പ്രാർത്ഥിക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെയുള്ള അല്പഹാസ്യം കലർത്തി പറയുകയാണെങ്കിൽ രണ്ട് കിഴങ്ങന്മാര്, അതാണ്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഈ കഥയുടെ പശ്ചാത്തലം ആദ്യമേ ആമുഖമായിട്ടൊരു അനൗൺസ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മായയുടെയും റെജിയുടെയും ഡയലോഗ്സിലൂടെ എന്താണ് നടക്കാൻ പോകുന്നത്, ഈ സ്കിറ്റിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് വളരെ വ്യക്തമായി രസകരമായി നിങ്ങൾ അവതരിപ്പിച്ചു. അതിന് വലിയ കൈയടി കൊടുക്കണം. പിന്നെ പെങ്ങളെ വിളിക്കുമ്പോൾ തന്നെ അവസാനം, മക്കളെ ഞാൻ എൻ്റെ വാശിയാടാ, നിനക്ക് ഇഷ്ടപ്പെട്ട ആ കുട്ടിയെ അടുത്ത വരവിൽ ഞാൻ കെട്ടിച്ചേരുവാടാ എന്ന് പറയുന്നിടത്ത് നമുക്ക് 100% വിശ്വസിക്കാൻ തോന്നുന്നു. അതേപോലെ തന്നെ മായയുടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല പെർഫോമൻസ് എന്ന് പറയുന്ന ആ കരിമണി മാല അടിച്ചെടുക്കുന്നതിലുള്ള വൈദഗ്ധ്യം, അതിൽ നമ്മൾ ഒരുപാട് ഷെയ്ഡ്സ് ഉള്ള ഒരു പെർഫോമൻസ് കണ്ടു. വെരി ഗുഡ് മായ. പിന്നെ ക്ലൈമാക്സിൽ ഈ നമ്മുടെ സിസിയുടെ ക്യാരക്ടറിനോട് നമുക്ക് കൂടുതൽ ഒരു സ്നേഹവും ബഹുമാനവും തോന്നിപ്പോയി. കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചെറുക്കൻ ഇതേപോലെ പ്രപ്പോസലുമായിട്ട് വന്നപ്പോൾ എൻ്റെ സഹോദരനോട് പോയി ചോദിക്കൂ, എൻ്റെ വീട്ടുകാരോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞ ആ നല്ല മനസ്സ് പാത്രസൃഷ്ടിയുടെ ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമായിട്ട് ഞാൻ കണക്കാക്കാം. വെരി ഗുഡ് സ്കിറ്റ്. ഓൾ ദി ബെസ്റ്റ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഒരു കോമഡി സ്കിറ്റ് എന്നതിലുപരി നല്ലൊരു കുടുംബ ചിത്രം കണ്ടതുപോലെയാണ് ശരിക്കും ഈ സ്കിറ്റ് കണ്ടപ്പോ. ആ പെങ്ങളെ മക്കളെ എന്നൊക്കെ വിളിക്കുമ്പോഴേ എന്റെ മോളുടെ കല്യാണം നമ്മുടെ കല്യാണം ആ ചേട്ടൻ നടത്തിയല്ലേടാ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ശരിക്കും ചേട്ടാ എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്? പലപ്പോഴും എനിക്ക് എനിക്ക് സംശയം തോന്നുന്നുണ്ട്. അതേപോലെ പിന്നെ ഓരോരുത്തരുടെയും സ്വയം ജീവിതത്തിൽ പോലും ആ ഒരു നന്മയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നന്മയുള്ള ആളായിട്ട് അഭിനയിക്കാൻ. അതുപോലെ ഭാര്യയായിട്ട് അഭിനയിച്ച കുട്ടി ആ മാല മേടിച്ചെടുത്ത് സീൻ ഉണ്ടല്ലോ, അതൊക്കെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. തമാശ തമാശ എന്താ, അമ്മയും മകരും വന്നു, രണ്ടുപേരും കൂടെ ഒന്നിച്ച് പെണ്ണ് കാണാൻ വന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം. അമ്മയുടെ ആ പെണ്ണ് കാണാനുള്ള ഒരു ചോദ്യങ്ങളുണ്ടല്ലോ, നടപ്പ്, വിക്ക്, പുറകോട്ട്, അതുപോലെ അഴിച്ചിട്ട് കാണിക്കാൻ പറഞ്ഞത്. ഇതുപോലെ കിഡിലൻ സ്കിറ്റുമായിട്ട് വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരട്ടെ. ഓൾ ദ ബെസ്റ്റ്. ഓക്കേ സൂപ്പർ. ഞാൻ ഷാബുവിനെ കൂടി അമ്മേനെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് വിളിക്കാണ്. ഷാബു ജിക്കുട്ടേടാ, ഇത്രയൊക്കെ സീരിയസ് ആയിട്ട് ഇവിടെ രണ്ട് പേര് പെണ്ണ് കാണാനെത്തുന്നു, പെണ്ണ് കാണലിന്റെ ബഹളം ഒക്കെ നടക്കുമ്പോഴും ഈ സ്കിറ്റ് ഇത്രയും തകൃതിയായിട്ട് നടക്കുമ്പോഴും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ സ്റ്റേജിൽ നിന്ന് ഒരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയൊരു ആർട്ടിസ്റ്റ് ഉണ്ട് ഈ സ്കിറ്റില്. ആരാന്നറിയോ? ആള് മരണതും കണ്ടു പോകുന്നതും കണ്ടു, ഡയലോഗ് ഒന്നും പറഞ്ഞില്ല ആള്. മനസ്സിലായി മനസ്സിലായി, അമ്മനെ കണ്ടിട്ട് പോയതാ. ആ ആളും ഇവിടെ നിൽക്കുന്ന ഒരാളുമായിട്ട് ഒരു ചെറിയ ബന്ധമുണ്ട്. അത് നമ്മുടെ ലാൽ ബാബുവിന്റെ മകനാണ് വിഘ്നേഷ് ലാൽ. ഒപ്പം തന്നെ ഇന്ന് ഈ സ്കിറ്റില് ബാക്കി പിള്ളേർ സെറ്റ് ആയിട്ടുണ്ടായിരുന്നത് നിവേദിതയും അനാമികയുമാണ്. രണ്ടുപേരെയും കൂടി ചേച്ചി വിളിക്കുന്നു. ബാ ഇന്നേ വരെ എന്നോട് നമ്മുടെ സ്കിറ്റ് കഴിഞ്ഞിട്ട് ആരും ഒരു ആർട്ടിസ്റ്റും വന്ന് ചോദിച്ചിട്ടില്ല, ഞാനാണോ അവളാണോ നന്നായെന്ന് ചോദിച്ചിട്ടില്ല. ഒരു ആർട്ടിസ്റ്റ് വന്ന് ഇന്ന് ചോദിച്ചു. ആർട്ടിസ്റ്റ് ആണ്, ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് ആണ്. വേണേ ഞാൻ തൊട്ട് കാണിക്കാം, നീല ഉടുപ്പിട്ട ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ്. അങ്ങനെ ചോദിച്ചോ, ആരാ നന്നായെന്ന് ചോദിച്ചോ? നിവേദിത അനാമികയാണോ നീയാണോ നന്നായെന്നോ? ഞാൻ വെളിയിൽ വെച്ച് കണ്ടിരുന്നേരത്തെ ഇതിനു മുമ്പ് കണ്ടിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു മേക്കപ്പ് കിട്ടണ്ടല്ല, ആ ഇന്ന് മേക്കപ്പ് കിട്ടണ്ട, ഇന്ന് ഡയലോഗ് ഉണ്ടെന്ന് എനിക്ക്. പക്ഷെ ഡയലോഗ് വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടാ ഡയലോഗ്. എന്നാ പറഞ്ഞത്? കോഴി തന്നെ തന്നെ കൂട് പണിയില്ല, നമ്മ പണിത് കൊടുക്കണമെന്നല്ലേ. ഒന്നുകൂടെ പറഞ്ഞേ നീ ഡയലോഗ്. അല്ല, സ്വന്തമായിട്ട് കൂട് വെക്കാത്ത പക്ഷിയുടെ പേര് പറ. കോഴിയാ? കോഴിക്ക് നമ്മളല്ല കൂടുണ്ടാക്കി കൊടുക്കുന്ന, കോഴി തന്നെ കൂടുണ്ടാക്കത്തില്ലല്ലോ. അമ്മയുടെ പേരെന്താ? സുജിത. അച്ഛന്റെ പേര്? സുർജിത്ത്. അച്ഛൻ അമ്മയെ വിളിക്കുന്നത് എങ്ങനെയാണ്? ഇക്രു. എന്റെ അടുത്ത് രഹസ്യമായിട്ട് ഒന്ന് പറഞ്ഞു, അമ്മയെ അച്ഛൻ വിളിക്കുന്ന ഇക്രു എന്നാ. അല്ല, ഇവിടെ കണ്ടായിരുന്നോ ബീജേടാ ഈ കക്ഷിയാണ്? അതെ അതെ. ഒന്നും പറയാണ്ട് ഇറങ്ങി പൊക്കളഞ്ഞു. അതെങ്ങനെ ശരിയാവുന്നേ? മോൻ മിമിക്രി കാണിക്കുമല്ലോ, സുരേഷ് ഗോപി മോഹൻലാലും ഒക്കെ കാണിക്കുമല്ലോ, ഒന്ന് കാണിച്ച് നമുക്ക് ലാലേട്ടന്റെ പുലിമുരുകൻ വെർഷനില്. ഇനി പാട്ട് പാടും എന്ന് പറഞ്ഞില്ലേ, അപ്പൊ നമ്മുടെ ജഡ്ജസിനും ബിജുകുട്ടേനും വേണ്ടി വിഘ്നേഷ് ഒരു പാട്ട് പാടുവോ? പഠിപ്പിച്ച പാട്ട് സംശയമില്ലല്ലോ. അല്ലാണ്ട് ഏത് പിള്ളേർ ഈ പാട്ട് പാടും? അല്ല ലാൽ സർ, ഇവൻ ഈ പാട്ട് പാടിയതിനൊരു വലിയ ചരിത്രമുണ്ട്. കാരണം ഇവനെ എഴുത്തിനിരുത്തുന്നത് ജഗദീഷ് ചേട്ടനാണ്. അന്ന് തൊട്ട് പാട്ടിനോടുള്ള എന്തോ ഒരു ഇതുണ്ട് ആൾക്ക്. അല്ല റിമി, ഇവിടെ പറയേണ്ട ഒരു കാര്യം, ലാൽ ബാബു കോമഡി സ്റ്റാർ സീസൺ 1 മുതൽ നമുക്കുള്ള ഒരാൾ തന്നെയാണ്. സീസൺ 1-ൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, സീസൺ 1-ൻ്റെ ഫിനാലെയൊക്കെ ആയപ്പോൾ കല്യാണം കഴിഞ്ഞു, സീസൺ 2-ൻ്റെ തുടക്കത്തിൽ മോനുണ്ടായി, ഇപ്പൊ സീസൺ 2 6-ാം വർഷത്തിലേക്ക് കടന്നപ്പോൾ ലാൽ ബാബുവിന്റെ ഭാര്യ വീണ്ടും പ്രഗ്നന്റ് ആണ്. അതാണ് ലാൽബാബു പാടിയത്, തങ്ക ഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയം വിന്ന്. അതും അച്ഛൻ പാടുന്നു, അമ്മയ്ക്ക് പാടി കൊടുക്കുന്നു, കൊച്ചു ഇത് ഡെയിലി കേട്ടോണ്ടിരിക്കല്ലേ.
അല്ല ആൻഡ് വിജയടാ, ഇന്നത്തെ ഇവരുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഈ ഒരു പെർഫോമൻസ്. ലാൽ ബാബു കിടുക്കി കളഞ്ഞിട്ടാ, സ്കിറ്റായിരുന്നു, നിറച്ച് കൗണ്ടറുകൾ ഉണ്ടായിരുന്നു, നല്ല ലൈഫ് ഉണ്ടായിരുന്നു, നല്ല ക്ലൈമാക്സ് ഉണ്ടായിരുന്നു, എല്ലാം മനോഹരം. ഇപ്പൊ ആരാണ് നന്നായിട്ട് ചെയ്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചവരുന്നു. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓക്കേ, വിഘ്നേഷ്, നിവേദിത, അനാമിക, താങ്ക് യു സോ മച്ച്. ഇനി നമുക്കൊന്ന് മാർക്സ് കൂടെ ചോദിച്ചാലോ ജഡ്ജസിന്റെ. ലാൽ സർ, ഓൺ 30 30ല് 30 കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ജീത്താക്കാൻ പാടില്ല, അവരൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യേണ്ട ആളുകൾ. അതുകൊണ്ട് 29.5. റിമി, ഓൺ 30 29.5. ഓക്കേ, 29.5. ജ്യോതിഷേട്ടാ, 39 out of 40. They are getting 98 on 100. Superb, superb. നിങ്ങൾക്ക് വേണ്ടി ഈ സ്ക്രിപ്റ്റ് എഴുതി ഞങ്ങളുടെ മ്യൂസിക് ഉൾപ്പെടെ ഇട്ട് തന്നത് ഞങ്ങളുടെ ജോൺ ജേനാണ്. ജോൺ ജേനോട് നന്ദി പറയുകയാണ്. ജോണേട്ട് ഒന്ന് വന്നൊരു ടാറ്റ കാണിച്ചിട്ട് പോകാനായിട്ട് ഞങ്ങൾ ഒന്ന് പറയാണ്. ജോണേട്ടനാണ് സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നത്. ജോണേട്ടോ 98 മാർക്സ് ആണ്. അത് ലാൽ സാറൊക്കെ ഉള്ള ഒരു പാനലിൽ നിന്ന് വളരെയധികം സന്തോഷം. കാര്യം ഇവരുടെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചതന്നെ വളരെ സന്തോഷം. ഇനിയും ഇതുപോലുള്ള നല്ല കഥകൾ, നല്ല കഥ ആവിഷ്കാരങ്ങൾ കോമഡി സ്റ്റാർസിന്റെ വേദിയിൽ ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ. ജോണേട്ടാ, വിഷിംഗ് യു ഓൾ ദി വെരി ബെസ്റ്റ്. നമ്മുടെ ബിജുവേട്ടന്റെ പ്രസൻസ് ഈ വേദിയിൽ ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഒരു വൈബിൽ നമുക്കൊന്ന് എൻഡ് ചെയ്താലോ. അതേ, നല്ലൊരു ഗായകൻ കൂടിയാണെന്ന് തെളിയിക്കാൻ പോവാണ്. നോയിക്കോളൂ. சிறு கண்ணாடி மூக்கூத்தி மாணிக்க செவப்பு மச்சானே இழுக்குதடி அடி என்னடி ராக்கம்மா பல்லாக்கு ஞெளிப்பு என் நெஞ்சு குலுங்குதடி சிறு கண்ணாடி மூக்கூத்தி மாணிக்க செவப்பு மச்சானே இழுக்குதடி அஞ்சாறு ரூபாக்கு மணிமாலா உங்கழுத்துக்கு பொழுத்தமடி அம்பூரு மீனாட்சி பார்த்தாலும் அண்ணனுக்கு பொருத்தமடி எம்பூர சென்னையிலுக்கு மாங்கியலுக்கு நான் கண்ணால குழவரையா என் கண்ணு என் நோக்கு என்னக்கு என்னரா தீவத்தோடு ஒத்து வருமோ அடா என்னடி ராக்கம்மா பல்லாக்கு நெளிப்பு என் நெஞ்சு குலுங்குதடி கண்ணாடி மூக்கூத்தி மாணிக்க செவப்பு மச்சானே இழுக்குதடி அடே என்னடி ராக்கம்மா பல்லாக்கு நெளிப்பு சென்னெஞ்சு குலுங்குதடி சிறு கண்ணாடி மூக்கூத்தி மாணிக்க செவப்பு மச்சானே இழுக்குதடி. ഇപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങി ഏറ്റവും നല്ല റിഫ്രഷിംഗ് ആയിട്ട് തന്നെ നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണരാൻ പറ്റട്ടെ എന്ന വലിയൊരു പ്രാർത്ഥനയിൽ ടിൽ ദ നെക്സ്റ്റ് ടൈം വി ഓൾ മീറ്റ്. ദിസ് ഇസ് കോമഡി സ്റ്റാർ സീസൺ 2 വൈൻഡിംഗ് അപ്പ്. സത്യമായിട്ട് ഊട്ടി പോയില്ല, മേട്ടുപാളയത്തിട്ട് ഞാനും പോലീസുകാരും കൂടെ ലോറി തെറിവിലിട്ട് ഓട്ടിച്ച് പിടിച്ചാളെ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇത് നടക്കില്ല, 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 നടക്കില്ല. ഈ വീട്ടിലെ മൂത്തത് ആരാ? മക്കളാണോ അച്ഛനാണോ? മൂത്തത് അച്ഛൻ തന്നെ. അപ്പൊ അച്ഛനല്ലേ ആദ്യം കെട്ടേണ്ടത്? ഇതാ മകളെന്ന് പറഞ്ഞാൽ ശരിയാവും. എനിക്ക് വയസ്സാങ്കത്തോൾ തുണവാറ്റാണ്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിനി കള്ളു കുടിച്ചി എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായതോ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായതാ.